മുറ്റത്തൊരു പാമ്പ്. ശരിയാക്കി കൊടുക്കണം. അച്ഛൻ നിന്നോട് ചെയ്തൊടി എന്നോടൊന്ന് ജീവിക്കും. പാട്ട് പാടാനാണല്ലേ സരളെ സരളിന്റെ സരളെ എന്നല്ല, കരളി കരളിന്റെ കരളെ തന്നെ. നിന്റെ അമ്മയുടെ പേര് സരള. അവളെ നിന്റെ കല്ല്. അപ്പൊ ഞാൻ ഇങ്ങനെ പാടും, സല്ലേ സല്ലിന്റെ സല്ല് എന്നോടൊന്ന് ജീവിക്കൂ. ഇവരിട്ട് കുടിച്ചു കുടിക്കാൻ ഞാൻ എന്തൊരു തെങ്ങുണ്ടായോ? ഡോക്ടർ പറഞ്ഞ നീ ശ്രദ്ധിച്ച് കേട്ടില്ല സല്ലേ, അതാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ എന്താ ഡോക്ടർ പറഞ്ഞത്? ഡോക്ടർ പറഞ്ഞത് അച്ഛനെ കുട്ടി കേൾക്കണം. ഡോക്ടർ അച്ഛനോട് പറഞ്ഞു മദ്യം ഒഴിച്ചെന്തോ കഴിച്ചോളാൻ. അച്ഛൻ രാവിലെ 2 ദോശ കഴിച്ചു, ചട്നിക്ക് പകരം ഹെത്തിന് മദ്യം ഒഴിച്ചു. ഉച്ചയ്ക്ക് അച്ഛൻ ഒരു പിടി സാറേ ഒരു പിടി ചോറുണ്ട്, കറിക്ക് പകരം ഹെത്തിന് മദ്യം ഒഴിച്ചു. വൈകുന്നേരം അച്ഛൻ ചായക്ക് പാലിന് പകരം ഹെത്തിന് മദ്യം ഒഴിച്ചു. അങ്ങനെ ഡോക്ടർ പറഞ്ഞതുപോലെ എല്ലാ മദ്യം ഒഴിച്ചച്ഛൻ കഴിച്ചത്. അതിനാ നിന്റെ പൂർണ്ണ മകൾ കുറുക്കി സർവത്ത് കുലുക്കുമ്പോൾ അച്ഛനിട്ട് കുളിക്കുക. അച്ഛൻ ചെയ്ത തെറ്റാണോ? അല്ല, ഞാൻ ചെയ്ത തെറ്റാണോ സല്ലേ? പറ സല്ലേ. ഈ കാര്യങ്ങൾ പറഞ്ഞൊരു കാര്യമില്ല. എന്റെ കാവിലമ്മേ ഇയാളെ ഉണ്ടാവൂല. എന്തൊരു അച്ഛന്റെ പേര് ബാലൻ എന്നല്ലേ? തന്നെ, പക്ഷെ നിന്റെ അമ്മ വയ്ക്കുന്ന കാലെന്നാണ്. കേട്ടില്ലേ? അത് തന്നെ. അച്ഛന് അമ്മയെ പേടിയാണല്ലേ? ആര് പറഞ്ഞു? എനിക്കറിയാം. അച്ഛന്റെ കുട്ടി കേക്കണം. പണ്ട് അച്ഛൻ ആപ്പിള് പോലിരുന്നതാ. നിന്റെ പൂതന മദറിനെ കിട്ടി പിന്നെ ഇങ്ങനെ നിപ്പിള് പോലെയായിട്ട്. പണ്ട് തിരുവനന്തപുരം നഗരത്തെ കിടകളാവർപ്പിച്ച ഗുണ്ടയായിരുന്നു അച്ഛൻ. ഗുണ്ട. അച്ഛന്റെ പേര് കേട്ടാൽ തിരുവനന്തപുരത്തെ പോലീസുകാരും നിന്നു നെല്ലിൽ മുട്ടിടിച്ച് മുള്ളും. അത്രയ്ക്ക് വലിയ ഗുണ്ടയായിരുന്നു അച്ഛൻ. വേണ്ട ഗുണ്ട. നിങ്ങള് ഈ കോവയ്ക്കേന്റെ മുഖം വെച്ചിട്ട് നിങ്ങളെ ഗുണ്ടയല്ല, ഗുണ്ടയാ. സാറില്ലേ കളിച്ച് തിന്നെ പതിവ്.
നോക്കിക്ക ഞാൻ എന്തിരടി കണ്ടാലുവിന്റെ കുഞ്ഞ. എന്റെ കാവിലമ്മേ എനിക്കൊരു ലോട്ടറി അടിക്കണേ. എന്നിട്ട് വേണം ഈ പൂതലിനെ അവളെ വീട്ടിൽ കൊണ്ടാക്കാൻ.